സടകുടകണ നേതാവ്. Good morning, everyone. LATHEEFIYA Senior Secondary is conducting a school parliament election today. Everyone is so excited to cast their votes. പോരാട്ടം വഴിയരികിൽ വാക്കേറ്റം പൊട്ടിനു വേണ്ടി നെട്ടോട്ടം. ഇരുകൈകൂപ്പി ചിരിശി കാട്ടി വരുമെല്ലാരും. ഇടതായാലും വലതായാലും ഒരുപോലല്ലേ. വരി നിന്നിട്ടോ ജനമൊന്നായി വിധിയേകുന്നു. ഫലമെണ്ണുമ്പോൾ അതിലൊന്നാമൻ ജനരാജാവ്. സടകുടകണ നേതാവ്, നമ്മുടെ സ്വന്തം നേതാവ്, ജനനിരയുടെ പൊന്നാവ്. പോരാട്ടം വഴിയരികിൽ വാക്കേറ്റം പൊട്ടിനു വേണ്ടി